ഹായ് അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്തുള്ള ചുവന്ന ബട്ടനും ആ ബെല്ലേക്ക് അടിക്കാനും മറക്കല്ലേ. ഇന്ന് ഞങ്ങൾക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ. ബ്രെഡ് ചിക്കൻ ഡോണട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. എങ്കിൽ നമുക്ക് തുടങ്ങാം. ആദ്യം ഒരു ബൗളിലേക്ക് 1.5 കപ്പ് പൊടിച്ചു വെച്ച ബ്രെഡ്, ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ഒരു ക്യാരറ്റ്, ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ, വേവിച്ചു വെച്ച ചിക്കൻ, മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 മുട്ടയും ഇതിലേക്ക് ഒരു പിഞ്ച് യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഡോണറ്റ് രൂപത്തിലാക്കി തിളച്ച എണ്ണയിലിട്ട് ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോക്കി എത്ര പെട്ടെന്ന് ഡോണറ്റ് ഉണ്ടാക്കിയെന്ന്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ, ബൈ ബൈ.